കൂളൻ്റ് സിസ്റ്റം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണിത്. അപ്പോൾ നമുക്ക് കൂളൻ്റ് ഒരു കസ്റ്റമറിന് എങ്ങനെ നോക്കിയാൽ അറിയാൻ പറ്റും കുറവും കൂടുതലുണ്ടെന്നുള്ളത്. അത് ഫില്ല് ചെയ്യേണ്ട രീതിയും കൂടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ആദ്യം ഈ സൈഡിൽ 2 സ്ക്രൂ അഴിക്കുക. പിന്നെ ഇതിന് മിനിമം മാക്സിമം ഉണ്ട്. ഇതിൽ ഈ ടാങ്ക്, ഈ റിസർവ് ടാങ്കിനകത്ത് മിനിമം മാക്സിമം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഏറ്റവും ലോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അടപ്പൊന്ന് തുറക്കാം. ഈ അടപ്പ് തുറന്നതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും കൂളൻ ലെവൽ കുറവാണോ ഇല്ലെന്നുള്ളത്. അപ്പോൾ ഈ മിനിമം മാക്സിമത്തിൻ്റെ മുകളിലായിട്ട് നമുക്കൊന്ന് ടോപ്പ് അപ്പ് ചെയ്യണം. അപ്പോൾ കുറച്ച് നമ്മൾ കൂളൻ എടുത്തിട്ട് ചെറിയൊരു ഫണൽ എടുക്കുക. നല്ലൊരു ഫണൽ, ചെറിയൊരു ഫണൽ എടുത്തിട്ട് അതിനകത്ത് നമുക്ക് കൂളൻ്റ് മേടിക്കണമെന്നുണ്ടെങ്കിൽ കൂളൻ്റ് വാട്ടർ മിക്സിങ് ഉള്ളതാണ് ഈ കൂളൻ്റ്. അപ്പോൾ അതിനകത്ത് കുറച്ച് ആഡ് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂളൻ്റ് ലെവൽ വരെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇപ്പോഴത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ എപ്പോഴും ശ്രദ്ധിക്കുന്നത് വെച്ചാൽ വണ്ടിയിലെ കൂളൻ്റും എഞ്ചിൻ ഓയിലും ശ്രദ്ധിക്കുക. ഓക്കെ.